ഹലോ എവരിവൺ, ഇന്ന് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്ന എന്തിനാ വെച്ചാൽ എം സി ക്യൂവിനെ പറ്റി കുറച്ചും കൂടെ പറയാൻ വേണ്ടിയിട്ടാ. പിന്നെ എം സി ക്യൂ ഇടുമ്പോൾ എങ്ങനെ അതിൻ്റെ അകത്ത് ഇമേജസ് ആഡ് ചെയ്യാം, അങ്ങനത്തെ കുറച്ച് ഡൗട്ടൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഒന്നും കൂടെ പറയാൻ, കുറച്ചും കൂടെ ഒരു ക്ലിയർ കട്ട് ഐഡിയ ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എം സി ക്യു ആഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുക, ഞാൻ ദേ കോഴ്സിലേക്ക് പോവുകയാണ്. കോഴ്സിലേക്ക് പോയിട്ട് ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടത്, ടേൺ എഡിറ്റിംഗ് ഓൺ ആണ്. എഡിറ്റിംഗ് ഓൺ ആക്കി ഞാൻ ഒരു ആക്ടിവിറ്റി ഓർ റിസോഴ്സ് ആഡ് ചെയ്യാൻ പോവാണ്. ക്വിസ് ആകുമ്പോൾ, എം സി ക്യു ആകുമ്പോൾ നമ്മൾ ആഡ് ചെയ്യേണ്ട ആക്ടിവിറ്റി ഏതാണ്, ക്വിസ്. ക്വിസ് ആഡ് ചെയ്യാം. ആഡ് ചെയ്തു. ഇനി ക്വിസിനൊരു പേര് കൊടുക്കുക. ഞാൻ കൊടുക്കാൻ പോകുന്നത് മോഡൽ എക്സാം എന്നാണ്. ഓക്കെ, ഇതിൻ്റെ ടൈമിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. എപ്പോഴാണ് വേണ്ടത് ആ സമയം എനേബിൾ ചെയ്യുക. അപ്പം എനിക്ക് വേണ്ടത് ഇപ്പം എൻ്റെ സബ്ജക്റ്റിൻ്റെ എക്സാം ആദ്യപ്രത്തെ എനേബിൾ ആക്കണം, എന്നാലേ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ സബ്ജക്റ്റിൻ്റെ എക്സാം 22nd. ക്ലോസിംഗ് ക്വിസ് ക്ലോസ് ചെയ്യേണ്ടത് എന്നാണ്. അന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ക്ലോസിംഗ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ആ സമയത്ത് തുടങ്ങും എന്നുള്ളത് മാത്രം വേണമെങ്കിൽ പറയാം. അതായത് ക്ലോസിംഗ് ടൈം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സമയം കഴിഞ്ഞാൽ പിന്നെ ആർക്കും ആ ക്വിസ് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ ഈ സമയമാവാതെ ക്വിസ് ആർക്കും അറ്റംപ്റ്റ് ചെയ്യാനും പറ്റില്ല. ഈ സമയം കൊടുത്തു കഴിഞ്ഞാൽ ഈ സമയമാവാതെ ആർക്കും സ്റ്റാർട്ട് ചെയ്യാനും പറ്റില്ല. ഇത് എന്താ, ഇവിടെയാണെങ്കിൽ ആ സമയം ആകുമ്പോഴത്തേക്ക് ആർക്കും ക്ലോസിംഗ് ടൈം കൊടുത്തിട്ടുണ്ടെങ്കിൽ, ക്ലോസിംഗ് ടൈം കഴിഞ്ഞാൽ പിന്നെ ആർക്കും അതിൽ അറ്റംപ്റ്റ് ചെയ്യാനും പറ്റില്ല. ഇനി ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ 45 കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മീനിങ് ഈ ക്വിസ് 45 മാത്രമായിരിക്കും അവൈലബിൾ എന്നുള്ളതാണ്. ഇനി ഓപ്പൺ അറ്റംപ്റ്റ്സ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. അതായത് ടൈം എക്സ്പയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ അറ്റംപ്റ്റ്സിനെല്ലാം ഓട്ടോമാറ്റിക്കലി സബ്മിറ്റ് ആക്കി വിടാം. പിന്നെ ഗ്രേസ് പീരീഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യമുള്ളത് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഓരോ ഇതെല്ലാം വായിച്ചു നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പം നമ്മൾ, ഞാനിപ്പോൾ സേവ് ആൻഡ് റിട്ടേൺ ടു കോഴ്സ് കൊടുത്തു. സി, അവിടെ മോഡൽ എക്സാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യണം. ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യണത് നമ്മുടെ അടുത്ത് കോളേജിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് ക്വസ്റ്റ്യൻ ബാങ്ക് പ്രിപ്പയർ ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്ന് ഇതിലേക്ക് ക്വസ്റ്റ്യൻ ആഡ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്താ വേണ്ടത്, ക്വസ്റ്റ്യൻ ബാങ്ക് ആഡ് ചെയ്യണം. തന്നിട്ട് വേണം ഇതിലേക്ക് ക്വസ്റ്റ്യൻ ആഡ് ചെയ്യാൻ, ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ ബാങ്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഏത് കോഴ്സിലാണോ നമ്മൾ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ സെറ്റിങ്സ് എടുക്കാം. ഗിയർ മെന്യൂവിൽ പോവാം, എന്നിട്ട് മോർ സെറ്റിങ്സ് എടുക്കുക. മോർ സെറ്റിങ്സ് എടുത്തിട്ട് താഴേക്ക് വരുമ്പോൾ ദ ക്വസ്റ്റ്യൻ ബാങ്ക് കാണാൻ പറ്റും. ക്ലിക്ക് ചെയ്യുക ക്വസ്റ്റ്യൻ ബാങ്കിൽ. ക്വസ്റ്റ്യൻ ബാങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. പുതിയ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യാൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് ആഡ് ചെയ്യണ മുന്നായിട്ട് ആദ്യമേ തന്നെ ഒരു കാറ്റഗറി ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാറ്റഗറി ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈ ഡിഫോൾട്ട് ആയിട്ട് കുറേ കാറ്റഗറീസ് അവിടെ കിടപ്പുണ്ടാവും. സി, ഡിഫോൾട്ട് ബി എസ് സി മാത്സിൻ്റെ ഈ സോഫ്റ്റ്വെയർ ലാബിലാണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഇതുവരെ ഒരു ക്വസ്റ്റ്യനും ഇല്ല, അതാണ് ഇവിടെ സീറോ കിടക്കുന്നത്. അതുപോലെ തന്നെ ബി എസ് സി മാത്തമാറ്റിക്സ് സെമിസ്റ്റർ ത്രീയിലെ ഒരു കാറ്റഗറി ഉണ്ടാക്കി അവിടെ ഉള്ള ബാക്കിയുള്ള എല്ലാവർക്കും കാണാൻ പറ്റും. സി, അങ്ങനെ ഓരോന്നും ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ സബ്ജക്റ്റിൻ്റെ ഒരു കാറ്റഗറി ക്രിയേറ്റ് ചെയ്യാനാണ്. അപ്പം ആഡ് എ കാറ്റഗറി. പാരൻറ്റ് കാറ്റഗറി എന്ന് പറയുന്നത് എൻ്റെ സബ്ജക്റ്റ് മാത്രമാണ്, അതായത് ഇത് മാത്രമാണ്. സി, ഇപ്പം സിസ്റ്റം എന്ന് എടുക്കുവാണെങ്കിലോ എല്ലാവർക്കും കിടപ്പുണ്ടാവും. ഇനി കേമം കോളേജ് 2021 എന്ന് കൊടുത്താലോ എല്ലാവർക്കും കിടപ്പുണ്ടാവും. അങ്ങനെ അങ്ങനെ ഒരു കാറ്റഗറി ക്രിയേറ്റ് ചെയ്യാം നമുക്ക് ഇഷ്ടമുള്ളത്. അപ്പം ഞാനിപ്പോൾ എൻ്റെ സബ്ജക്റ്റിനാണ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഈ കാറ്റഗറി എന്തിനാന്ന് വെച്ചാൽ ഇറ്റ്സ് ജസ്റ്റ് ലൈക്ക് എ ഫോൾഡർ. അതായത് നമ്മളിപ്പോൾ കുറേ ഫയൽസ് ക്രിയേറ്റ് ചെയ്തു. ഇപ്പം ഞാൻ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയാണ്. അപ്പോൾ മൊഡ്യൂൾ 5 ആണ് എടുക്കണമെങ്കിൽ ഞാൻ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യും മൊഡ്യൂൾ 5 എന്ന് പറഞ്ഞാൽ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിരിക്കും അതിൻ്റെ കംപ്ലീറ്റ് ഡാറ്റ ഞാൻ ഇടുന്നത്. അതെനിക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെയാണ് ഈ കാറ്റഗറി എന്ന് പറയുന്നത്. അപ്പം ഞാൻ മോഡൽ എക്സാം എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് 2020. അപ്പോൾ ഇതിൻ്റെ ഈ കാറ്റഗറിക്കകത്തായിരിക്കും ഞാൻ എന്ത് ചെയ്യുക, എൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം ആഡ് ചെയ്ത് വെക്കുന്നത്. അപ്പം എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇപ്പം ഞാൻ
സീരീസ് വണ്ണിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ക്വസ്റ്റ്യൻ എങ്കിൽ അത് നമുക്ക് സീരീസ് വൺ എന്ന് പറഞ്ഞ കാറ്റഗറിക്കകത്ത് ക്രിയേറ്റ് ചെയ്തിടാം, നമ്മുടെ ഇഷ്ടമാണത്. അപ്പൊ കാറ്റഗറി ക്രിയേറ്റ് ചെയ്തിരുന്നാൽ ഈസി ടു ഐഡന്റിഫൈ ആണ്, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് കിടക്കും. അപ്പം ആഡ് കാറ്റഗറി കൊടുക്കാം. ഓക്കെ, കൊടുത്തു. ഇനി നെക്സ്റ്റ് നമുക്ക് ഈ കാറ്റഗറിയിലേക്ക് ക്വസ്റ്റ്യൻ ഇമ്പോർട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ക്വസ്റ്റ്യൻ നമ്മളെപ്പോഴും ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഫോർമാറ്റ് ആദ്യം കാണുന്ന ഐക്കൺ ഫോർമാറ്റ് എന്ന് പറയുന്ന ഫോർമാറ്റ് ആണ്. അതിനുശേഷം നമുക്ക് നമ്മളുടെ കാറ്റഗറിയിലോട്ട് ക്വസ്റ്റ്യൻ ഇമ്പോർട്ട് ചെയ്യാം. സി, ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ കാറ്റഗറി അല്ല നമ്മളുടെ, അല്ലേ? ഇതല്ലേ മോഡൽ എക്സാം, ഇതിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഇമ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. സി, അപ്പൊ ഞാനൊരു ഫയല് സെലക്ട് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ആ ഫയലിൽ നിന്ന് ഇതിലേക്ക് ഞാൻ ഫയല് നമുക്ക് ഇടാം അതിലേക്ക്. ഒരു ടെക്സ്റ്റ് ഫയലാണ്. ടെക്സ്റ്റ് ഫയലിന്റെ ഫോർമാറ്റ് ഞാൻ ഗൂഗിൾ ക്ലാസ് റൂമിൽ ഇട്ടിട്ടുണ്ട് എങ്ങനെയായിരിക്കണം എന്നുള്ളത്. ആ ഫയലാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇമ്പോർട്ട് ചെയ്യാൻ കൊടുക്കാം. ഇമ്പോർട്ട് ചെയ്യാൻ കൊടുക്കുമ്പോഴേക്കും നമുക്ക് അതിലുള്ള എത്ര 28 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു അത് മൊത്തം ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടിന്യൂ ചെയ്യാം. ഇത്രയുമാണ് ക്വസ്റ്റ്യൻസ് കിടക്കുന്നത്. ഇനി ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് സെലക്ട് ചെയ്യോ? ഇപ്പോൾ ഞാൻ ഇട്ട കാറ്റഗറി മാറിപ്പോയെന്ന് വിചാരിക്കുക. അപ്പം എന്താ ചെയ്യുക? അതേ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് മൂവ് ടു വേറെ എന്തിലോട്ടെങ്കിലും, മൂവ് ടു വേറെ കാറ്റഗറിയിലോട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാറ്റഗറി മാറിപ്പോയെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. സോ അപ്പം നമ്മൾ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ ബാങ്കിൽ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇനി നമുക്ക് നമ്മളുടെ എം സി ക്യൂവിൽ തിരിച്ചു പോവാം. എം സി ക്യൂവിൽ തിരിച്ചു പോയിട്ട് മോഡൽ എക്സാം എന്നാണ് അതിൻ്റെ പേര്, അതിൽ തിരിച്ചു പോയിട്ട് ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. സി, ഇവിടെ എഴുതിയിട്ടുണ്ട് ദ ക്യൂസ് വിൽ നോട്ട് ബി അവൈലബിൾ അൺടിൽ തേഴ്സ്ഡേ 22nd October 2020. ഇതുവരെ ഇത് അവൈലബിൾ ആയിരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതിലേക്ക് ക്വസ്റ്റ്യൻസ്, നോ ക്വസ്റ്റ്യൻസ് ഹാവ് ബീൻ ആഡഡ് യെറ്റ്. അപ്പൊ നമുക്ക് ആഡ് ചെയ്യാം. എഡിറ്റ് ക്യൂസ് കൊടുക്കാം. എഡിറ്റ് ക്യൂസ് കൊടുക്കുമ്പോൾ താഴെ ആദ്യം ഷഫിൾ ചെയ്യണോന്ന് ചോദിക്കേണ്ട, അപ്പൊ ജസ്റ്റ് ക്ലിക്ക് ചെയ്തേക്കാം. അതായത് ഷഫിൾ ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ഇനി ആഡ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ആഡ് ന്യൂ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ക്വസ്റ്റ്യനായിട്ട് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ഓൾറെഡി ക്വസ്റ്റ്യൻ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ടെന്നാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്ന് എടുക്കാം. ഇനി റാൻഡം ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാലും നമ്മൾക്ക് ഈ ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. പക്ഷേ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ക്വസ്റ്റ്യൻ ബാങ്ക് എന്ന് പറഞ്ഞ് കൊടുക്കുവാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ ബാങ്കിലെ ഏത് 5 ക്വസ്റ്റ്യൻ ആണോ വേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അതേസമയം റാൻഡം ക്വസ്റ്റ്യൻ ആണെങ്കിൽ മൂഡിൽ തന്നെ തന്നെ സെലക്ട് ചെയ്യും. ഇപ്പം ഞാൻ നമ്മൾ ഇപ്പോൾ പരീക്ഷയ്ക്ക് ഇടാൻ പോകുന്നത് 40 ക്വസ്റ്റ്യൻ ആണ് നമുക്ക് പരീക്ഷയ്ക്ക് ഇടേണ്ടത്. നമ്മളൊരു 100 ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് അതിൽ നിന്ന് 40 എണ്ണം എടുക്കുമെന്ന് പറയുവാണെങ്കിൽ നമുക്ക് റാൻഡം ക്വസ്റ്റ്യൻ പോവാം, ആ ഓപ്ഷനിൽ പോവാം. അപ്പം നമ്മൾ റാൻഡം ക്വസ്റ്റ്യനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏതെങ്കിലും 60 എടുത്താൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂഡിൽ ഓട്ടോമാറ്റിക്കലി ഏതെങ്കിലും 60 ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും 40 ക്വസ്റ്റ്യൻസ് എടുക്കും. അപ്പോൾ കുട്ടികൾക്ക് കോപ്പി അടിക്കാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും, പക്ഷേ കൂടുതൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഞാനിപ്പം റാൻഡം ക്വസ്റ്റ്യൻ തന്നെ കാണിക്കാം. അപ്പോൾ ഏത് കാറ്റഗറിയാ എന്ന് ചോദിക്കേണ്ടത്. അപ്പം ഞാൻ മോഡൽ എക്സാമിൽ, മോഡൽ എക്സാം അല്ല, മോഡൽ എക്സാം 2020 ആണ് ഞാൻ കൊടുത്തത്. അപ്പോൾ അതിൽ നിന്ന് എത്ര റാൻഡം ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പം ഞാൻ കൊടുക്കുന്നത് 10 റാൻഡം ക്വസ്റ്റ്യൻ ചോദിക്കാനാണ് കൊടുക്കുന്നത്. അപ്പോൾ ആഡ് റാൻഡം ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ 10 റാൻഡം ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നോക്കാം ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എന്ന്. ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻസ്. ഇനി നമുക്ക് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നമ്മൾ ക്വസ്റ്റ്യനിൽ ഇമേജ് ആഡ് ചെയ്യുന്നതെന്ന്. അപ്പം ഇപ്പം റാൻഡം ക്വസ്റ്റ്യൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. ഇനി അതിൻ്റെ പ്രിവ്യൂ കാണണം എന്നുണ്ടെങ്കിൽ പ്രിവ്യൂ ക്വസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രിവ്യൂ കാണാവുന്നതാണ്. നേരത്തെ നമ്മൾ റാൻഡം ക്വസ് ആഡ് ചെയ്യുന്നതായിരുന്നു കണ്ടത്. നമ്മളൊരിക്കലും നമ്മൾ റാൻഡം ക്വസ് അല്ല, ഇപ്പം അല്ലാതെ ഞാൻ 40 ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിട്ടുള്ളൂ, ആ 40 ക്വസ്റ്റ്യൻ തന്നെയാണ് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം? എഡിറ്റ് ക്വിസ് അഗെയിൻ, ഞാൻ അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എഡിറ്റ് ക്വിസിൽ പോവുക, ഷഫിൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇത് ചെക്ക് ചെയ്ത് കൊടുക്കുക, പിന്നെ ആഡ് ഫ്രം ക്വസ്റ്റ്യൻ ബാങ്കിൽ ഓൾറെഡി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, കാറ്റഗറി സെലക്ട് ചെയ്യുക,
അതില് ഇതാ ഇത്രയും ക്വസ്റ്റ്യൻസ് കിടപ്പുണ്ടാവും. അതില് നമുക്ക് ആവശ്യമുള്ള 10 എണ്ണം, നമുക്ക് ആവശ്യമുള്ള 5 ഓ 10 ഓ എണ്ണം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് ആഡ് ക്വസ്റ്റ്യൻസ് ടു ക്വിസ് കൊടുക്കാം. ഇപ്പൊ ക്വസ്റ്റ്യൻസ് ആഡ് ആയി, 5 ക്വസ്റ്റ്യൻ ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ ഇമേജ് ആഡ് ചെയ്യണമെങ്കിൽ എന്താ ചെയ്യുക, അതാണ് നെക്സ്റ്റ് പറയുന്നത്. അപ്പൊ ഈ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ബട്ടൺ. എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ, എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഒരു ഇത് വരും. സി അതിൻ്റെ അകത്ത് ക്വസ്റ്റ്യൻ ടെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്, അതായത് ക്വസ്റ്റ്യനിൽ വരേണ്ട ടെക്സ്റ്റ്. നൈറ്റ് ഓഡിറ്റ് ഹാപ്പൻസ് ഇൻ എ ഹോട്ടൽ വെൻ ഡാഷ് ടേക്ക് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ്, ഇതാണ് ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് എനിക്കിപ്പോൾ ഒരു ഇമേജ് ആഡ് ചെയ്യണം എന്ന് വിചാരിക്കാം. അപ്പം എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇമേജ് അതിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല, ടെക്സ്റ്റാണ് ഫോർമാറ്റ്, ടെക്സ്റ്റിലാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് MCQs. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ തന്നെ ടെക്സ്റ്റ് മാത്രം ടൈപ്പ് ചെയ്തിടുക. എന്നിട്ട് ഇമേജ് ആഡ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, ഇതുപോലെ എഡിറ്റ് ചെയ്ത് ഇമേജ് ആഡ് ചെയ്താൽ മതിയാവും. സി എന്നിട്ട് അവിടെ ഇമേജിൻ്റെ ഇമേജിൻ്റെ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. ഈ ഇമേജിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ബ്രൗസ് റെപ്പോസിറ്ററീസ്, എവിടെ നിന്നാണ് ഇമേജ് എടുക്കേണ്ടത്, ആ ഇമേജിലൂടെ നമുക്ക് ഇതാ ഇവിടെ എൻ്റെ സബ്ജക്റ്റിൽ ഒരു സ്കീമ ഡയഗ്രാം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യാം. അപ്ലോഡ് ദിസ് ഫയൽ കൊടുക്കാം. അപ്പോൾ അത് അപ്ലോഡ് ആവും. ഇതാ ഇത്തിരി വലിയൊരു ഇമേജാണ്, അത് നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇമേജ് എപ്പോഴും ആഡ് ചെയ്യുമ്പോൾ ആ ഇമേജിന് ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കേണ്ടത് കമ്പൽസറി ആണ്. അതായത് പോലെ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, എന്നിട്ട് സേവ് ഇമേജ് കൊടുക്കുക. സേവ് ഇമേജ് കൊടുക്കുക. സി അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യനിൽ എന്ത് വന്നു, ഇപ്പം ഞാൻ നേരത്തെ കൊടുത്ത ഇമേജ് വന്നു. ഇങ്ങനെയാണ് നമ്മൾ ക്വസ്റ്റ്യനിൽ ഇമേജ് ആഡ് ചെയ്യുക. ഇനിയിപ്പൊ ആൻസറിലാണ് ഇമേജ് എങ്കിലോ, എന്റെ ആൻസേഴ്സിലാണ് ഇമേജ് ഉള്ളത്, ഇമേജിൽ ഏതെങ്കിലും ഒരു ഇമേജ് ആണ് സെലക്ട് ചെയ്യേണ്ടത് ആൻസർ ആയിട്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ത് ചെയ്താൽ മതി, ഇതാ ഇവിടെ ഇമേജ് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ എന്താണ് ഇമേജ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടെക്സ്റ്റും ഇമേജും കൂടെ ആണ് ഇത് കഴിഞ്ഞിട്ട് ഇമേജ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇമേജ് മാത്രമാണ് എൻ്റെ ആൻസർ എങ്കിൽ അങ്ങനെയും ആഡ് ചെയ്യാം. എന്നിട്ട് സേവ് ചെയ്യാം, അല്ലെങ്കിൽ ഇതാ പ്രിവ്യൂ എടുക്കാം. ഞാൻ സേവ് ചെയ്തു ക്വസ്റ്റ്യൻസ്, മാക്സിമം 10 മാർക്സ് ആണ്. ഇനി മോഡൽ എക്സാമിൽ ഒന്നും കൂടെ പോവാം. ഇതിപ്പോ എന്താ നമുക്ക് പ്രിവ്യൂ എടുത്ത് നോക്കാം. പ്രിവ്യൂ എടുത്തിട്ട് സ്റ്റാർട്ട് അറ്റംപ്റ്റ് കൊടുക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇല്ലായിരുന്നില്ല ഇമേജ്, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ലായിരുന്നു, ലാസ്റ്റ് ക്വസ്റ്റ്യനിലാണെന്ന് തോന്നുന്നു നമ്മൾ ഇമേജ് ആഡ് ചെയ്യുന്നത്. അതെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യനിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഇമേജും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ക്വസ്റ്റ്യനിൽ ഇമേജ് ആഡ് ചെയ്യുക. ഫിനിഷ് അറ്റംപ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറ്റംപ്റ്റ് ഫിനിഷ് ചെയ്യാൻ പറ്റും, ഒന്നും ആൻസർ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തതിന് ശേഷം സേവ് ചെയ്യുക. സേവ് ചെയ്തതിന് ശേഷം ഇതാ ഇവിടെ വന്നിട്ട് പ്രിവ്യൂ എടുത്ത് നോക്കാം. പ്രിവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇതിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇനി ബാക്ക് ടു കോഴ്സ് പോവുക. നമുക്ക് ഇത് എനിക്കിപ്പോ കുട്ടികൾ കാണണ്ട എന്നാണെങ്കിൽ എന്ത് ചെയ്യാം, ഹൈഡ് ചെയ്ത് വെക്കാം. ഹൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി കുട്ടികൾ കാണില്ല. ഓക്കെ, ഇത്രയുമാണ് പറയാൻ ഉദ്ദേശിച്ചത്. താങ്ക് യു.